ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ സ്ഥിരമായിട്ട് സംസാരിക്കുന്ന ഒരു 10 കാര്യങ്ങൾ നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെൻറ്റൻസ് നോക്കാം. ഇറ്റ്സ് ടൈം ടു ഗെറ്റ് അപ്പ്. എഴുന്നേൽക്കാൻ സമയമായി. രാവിലെ നമ്മൾ അവരോട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടി പറയാണ്. എഴുന്നേൽക്കാൻ സമയമായിട്ടോ. ഇറ്റ്സ് ടൈം ടു ഗെറ്റ് അപ്പ്. ഗെറ്റ് അപ്പ് എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. ഗെറ്റ് അപ്പ്, രാവിലെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ഗെറ്റ് അപ്പ് എന്നും വേണം പറയാം. അപ്പോൾ എന്താ പറയുക? ഇറ്റ്സ് ടൈം ടു ഗെറ്റ് അപ്പ്. ഇറ്റ്സ് ടൈം ടു ഗെറ്റ് അപ്പ്. എഴുന്നേൽക്കാൻ സമയമായിട്ടോ. ഇനി ഗോ ആൻഡ് ബ്രഷ് യുവർ ടീത്ത്. അപ്പോൾ നമ്മൾ കുട്ടികളെ എണീറ്റ് വന്നാൽ നമ്മൾ പറയും ഗോ ആൻഡ് ബ്രഷ് യുവർ ടീത്ത്. പോയിട്ട് പല്ല് തേക്ക് എന്ന് പറയൂ. ഗോ ആൻഡ് ബ്രഷ് യുവർ ടീത്ത്. പോയി പല്ല് തേക്ക്. ഓക്കെ. കം ആൻഡ് ഹാവ് യുവർ ബ്രേക്ക്ഫാസ്റ്റ്. കം ആൻഡ് ഹാവ് യുവർ ബ്രേക്ക്ഫാസ്റ്റ്. വന്ന് ഭക്ഷണം കഴിക്കേ. കം ആൻഡ് ഹാവ് യുവർ ബ്രേക്ക്ഫാസ്റ്റ്. വന്ന് ഭക്ഷണം കഴിക്കേ. ഭക്ഷണം കഴിക്കുമ്പോൾ ചില കുട്ടികളൊക്കെ ഭക്ഷണം നിലത്ത് കളയൂ. അപ്പോൾ നമ്മൾ അവരോട് എന്ത് പറയണം? ഡോണ്ട് ഡ്രോപ്പ് യുവർ ഫുഡ് ഡൗൺ. ഡോണ്ട് ഡ്രോപ്പ് യുവർ ഫുഡ് ഡൗൺ. ഭക്ഷണം താഴെ കളയരുത്. ഭക്ഷണം താഴെ കളയല്ലേ എന്നെങ്ങനെയാണ് പറയുക? Don't drop your food down. Go and take a shower. Go and take a shower. എന്ന് പറഞ്ഞാൽ എന്താ? പോയി കുളിക്ക്. പോയി കുളിക്കുക എന്നെങ്ങനെയാണ് പറയുക? Go and take a shower. കുളിക്കുക എന്നുള്ളതിന് take a shower എന്നാട്ടോ പറയുക. നെക്സ്റ്റ്, go and change your dress. Go and change your dress. കുളിച്ച് വന്നാൽ നമ്മൾ പറയും പോയി ഡ്രസ്സ് മാറി എന്ന് പറയും അല്ലേ? Go and change your dress. പോയി ഡ്രസ്സ് മാറി. അല്ലെങ്കിൽ ഗോ ആൻഡ് ചേഞ്ച് യുവർ യൂണിഫോം എന്നൊക്കെ പറയാം കേട്ടോ. ഡിഡ് യു ഡു യുവർ ഹോംവർക്ക്. ഡിഡ് യു ഡു യുവർ ഹോംവർക്ക്. നീ ഹോംവർക്കൊക്കെ ചെയ്തോ? അവർ പോകാൻ നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കും ഹോംവർക്കൊക്കെ ചെയ്തില്ലേ എന്ന് ചോദിക്കും. അതെങ്ങനെയാ? ഡിഡ് യു ഡു യുവർ ഹോംവർക്ക്. ഇറ്റ്സ് ടൈം ടു ഗോ. ഹറി അപ്പ്. പോകാൻ സമയമായി, വേഗം നോക്ക് എന്ന് പറയില്ലേ? പോകാൻ സമയമായി, വേഗം നോക്ക്. ഹറി അപ്പ് എന്ന് പറഞ്ഞാൽ വേഗം നോക്ക്. അതിന് വേണ്ടിയിട്ട് ഇറ്റ്സ് ടൈം ടു ഗോ, ഹറി അപ്പ്. ഓക്കെ. ഇനി നമ്മൾ പോകുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഒരു ഉപദേശം കൊടുക്കൂലേ? ബി കെയർഫുൾ. സൂക്ഷിച്ചു പോകണേ, ശ്രദ്ധിച്ചു പോകണേ എന്നൊക്കെ പറയല്ലേ? അപ്പം അതിന് പറയാണ് ബി കെയർഫുൾ. ശ്രദ്ധിച്ചു പോകണേ, ബി കെയർഫുൾ. ഇനി നമ്മൾ പോകുമ്പം പറയും സേ ഗുഡ് ബൈ. ഗുഡ് ബൈ പറ എന്ന് പറയില്ലേ? സേ ഗുഡ് ബൈ. ബൈ പറ. സേ ഗുഡ് ബൈ. രാവിലെ എഴുന്നേൽക്കാൻ വേണ്ടി നമ്മൾ എന്താ പറയുക? ഇറ്റ്സ് ടൈം ടു ഗെറ്റ് അപ്പ്. ഗെറ്റ് അപ്പ് എന്നും പറയാം. പോയി പല്ല് തേക്ക്. ഗോ ആൻഡ് ബ്രഷ് യുവർ ടീത്ത്. വന്ന് ഭക്ഷണം കഴിക്കേ. കം ആൻഡ് ഹാവ് യുവർ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഭക്ഷണം താഴെ കളയല്ലേ എന്നിങ്ങനെ പറയാ? ഡോണ്ട് ഡ്രോപ്പ് യുവർ ഫുഡ് ഡൗൺ. ഡോണ്ട് ഡ്രോപ്പ് യുവർ ഫുഡ് ഡൗൺ. പോയി കുളിക്കേ. ഗോ ആൻഡ് ടേക്ക് എ ഷവർ. പോയി ഡ്രസ്സ് മാറ്. ഗോ ആൻഡ് ചേഞ്ച് യുവർ ഡ്രസ്. നീ ഹോംവർക്കൊക്കെ ചെയ്തോ? ഹോംവർക്കൊക്കെ ചെയ്തില്ലേ എന്നിങ്ങനെ ചോദിക്കും. ഡിഡ് യു ഡു യുവർ ഹോംവർക്ക്. പോകാൻ സമയമായി, വേഗം നോക്ക്. ഇറ്റ്സ് ടൈം ടു ഗോ, ഹറി അപ്പ്. ശ്രദ്ധിച്ച് പോകണേ, ബി കെയർഫുൾ. ബൈ പറ. സേ ഗുഡ് ബൈ. സ്കൂളിൽ പോകുന്ന ദിവസം എന്തൊക്കെയാണ് നമ്മൾ കുട്ടികളോട് സംസാരിക്കുന്നത്, അതൊക്കെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് സംസാരിക്കുക എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. സോ താങ്ക് യു ഫോർ വാച്ചിങ്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു ക്ലാസ്സുമായി കാണുന്നത് വരെ ബൈ ബൈ.